ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു നൗസ് കുക്ക് ബുക്ക്. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കുന്നത് സദ്യ സ്പെഷ്യൽ സാമ്പാർ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഇവിടെ അരക്കപ്പ് പരിപ്പാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കിങ്ങി വേവിച്ചെടുക്കാം. ഒരു 2 മുതൽ 3 വിസിൽ വരെ കേൾപ്പിച്ചാൽ മതിയായിരിക്കും. നമുക്കിങ്ങി പച്ചക്കറികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് പകുതി അരിഞ്ഞ വെള്ളരിക്ക, പടവലങ്ങ, കത്തിരിക്ക, പൊട്ടറ്റോ, ചേമ്പിൻ മുട്ട, മുരിങ്ങക്കോല, വെണ്ടയ്ക്ക, പിന്നെ ചേന എടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ എടുത്തിട്ടുള്ളത് തക്കാളി, വെളുത്തുള്ളി, ക്യാരറ്റ്, പച്ചമുളക്, പിന്നെ ഞാനിവിടെ ബീൻസും എടുത്തിട്ടുണ്ട്, പയറും എടുത്തിട്ടുണ്ട്, പിന്നെ 7-8 ചെറിയുള്ളിയും. ഇനി ഞാൻ അടുത്ത് പുളി എടുത്തിട്ടുണ്ട്. അതിനുശേഷം സാമ്പാർ പൊടി വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്തത്. ഇങ്ങനെ സാമ്പാർ പൊടി വെള്ളത്തിൽ മിക്സ് ചെയ്ത് വെക്കുന്നതായിരിക്കും നല്ലത്. നമ്മുടെ കയ്യിലുള്ള പച്ചക്കറികളൊക്കെ വെച്ചിട്ട് സാമ്പാർ ഉണ്ടാക്കാം. നമുക്ക് ആവശ്യത്തിന് ഉപ്പിടാം. അതിനുശേഷം വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. നിറച്ച് ഒഴിക്കേണ്ട ആവശ്യമില്ല, പകുതിയോളം ഒഴിച്ചാൽ മതിയായിരിക്കും. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് 1/2 ടീസ്പൂൺ മുളക് പൊടി ഇടാം. ഇനി നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം.
അതിനുശേഷം നമുക്ക് കുക്കർ അടച്ച് വെച്ച് വേവിക്കാം. ഒരു അഞ്ചാറ് വിസിൽ കേൾപ്പിച്ചാൽ മതിയായിരിക്കും. ഇനി പച്ചക്കറികളൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് സാമ്പാർ പൊടി മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന സാമ്പാർ പരിപ്പ് കറിയിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. സാമ്പാർ പരിപ്പ് ചേർത്തതിന് ശേഷം ഇനി ഞാൻ നേരത്തെ മാറ്റി വെച്ചിരുന്ന വെണ്ടയ്ക്കയും തക്കാളിയും ചേർത്ത് കൊടുക്കാം. ആദ്യമേ ചേർക്കാത്തത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇത് നല്ല വെന്ത് കുഴഞ്ഞു പോകും, അതുകൊണ്ടാണ് വേവിച്ചതിന് ശേഷം ചേർക്കുന്നത്. ഞാനിവിടെ ഒരു ടീസ്പൂൺ എണ്ണ ഒഴിക്കുന്നുണ്ട്. അതിനുശേഷം ഒരു പിഞ്ച് ഉലുവാപ്പൊടി ഇടാം. പിന്നെ ഞാൻ ഒരു ടീസ്പൂണോളം കായപ്പൊടി ചേർക്കുന്നുണ്ട്. ഇതൊക്കെ നല്ല ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഉലുവാപ്പൊടിയും കായപ്പൊടിയും ചേർക്കുമ്പോൾ തന്നെ നല്ലൊരു മണം വരും. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്ക് ഒരു കഷ്ണം ശർക്കര ചേർത്ത് കൊടുക്കാം. അത് പുളി ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് താളിച്ച് ഒഴിക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ എണ്ണയും ഒരു ടീസ്പൂൺ കടുകും ഇട്ടു. അതിനുശേഷം ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് താളിച്ചത് സാമ്പാറിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നല്ല സ്വാദിഷ്ടമായ സാമ്പാർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഓണ സ്പെഷ്യൽ സദ്യ സാമ്പാർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആരെങ്കിലും എൻ്റെ വീഡിയോ പുതിയതായിട്ട് കാണുന്നെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത റെസിപ്പിയുമായി കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.